പാർട്ടിസിപ്പൻസ് എത്ര? കണ്ട മോളെ? എല്ലാവരുടെ മൈക്ക് ഓഫ്, വീഡിയോ ഓഫ് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദേദം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ച കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതനെ 3 ഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 6 അധ്യായത്തിനെ നമുക്ക് എന്ന് പറയാം, കർമ്മയോഗം എന്ന് പറയുന്നു അല്ലെ. രണ്ടാമത്തത് ഭക്തിയോഗം, മൂന്നാമത്തത് ജ്ഞാനയോഗം. അപ്പൊ അതില് ആദ്യത്തെ കർമ്മയോഗത്തിന്റെ ലാസ്റ്റ് അധ്യായമാണ് ധ്യാനയോഗം. കർമ്മയോഗത്തിൽ അപ്പൊ നമുക്ക് എങ്ങനെയാണ് കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെ പരിശുദ്ധിയിലേക്ക് മാറാം എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ധ്യാനയോഗത്തിൽ വന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക ചെയ്യുന്നത്. മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പണ്ടത്തെ കാലങ്ങളിലൊക്കെ ഋഷിമാരൊക്കെ എങ്ങനെ ചെയ്തിരുന്നത്, അവരൊക്കെ തപസ് ചെയ്തിരുന്നു അല്ലെ. അവർക്ക് ഇഷ്ടമുള്ളൊരു രൂപത്തെ ഭഗവാന്റെ രൂപത്തെ അവര് മനസ്സിൽ ധ്യാനിച്ച് തപസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യാണ്, അവര് പരിശുദ്ധിയിലേക്ക് എത്തിയിട്ട് പരിശുദ്ധരായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പണ്ടത്തെ ഋഷിമാരൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യണം, അങ്ങനെ ചെയ്യുമ്പോ ഭഗവാന്റെ ഒരു രൂപം അവര് മനസ്സിൽ ധ്യാനിച്ച് അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ ധ്യാനം നടത്താണ് ചെയ്യുന്നത്. കുറെ വർഷങ്ങൾ ഇരുന്നിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാന്റെ രൂപം പിന്നെ മറഞ്ഞു പോകുന്നില്ല. അവരുടെ മനസ്സിൽ ഭഗവാന് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും അവർക്ക് എന്ത് കിട്ടാണ്, ആ രൂപം അവരുടെ മനസ്സിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തുമ്പോ ഏതൊരു സമയത്തും അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഭൗതിക പ്രപഞ്ചം കാണും, കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു ഭഗവാനെ കാണും. അവരുടെ ഉള്ളിലിരിക്കുന്ന ആരെ കാണാണ് ചെയ്യുന്നത്, അവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാന് അവരുടെ അടുത്തവര് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ജീവാത്മാവിനെ പരിശുദ്ധരാക്കാനും സാധിക്കുകയാണ്. കാരണം ഈ ധ്യാനം പരിശീലിക്കുന്നതിലൂടെ ജീവാത്മാവിന്റെ അടുത്തിരിക്കുന്ന ഈ പരമാത്മാവിനെ കാണും. അതുവഴി എന്ത് ചെയ്യണ, ഈ ശരീരത്തിന് മോക്ഷം ലഭിക്കുന്നു മാത്രമല്ല, പിന്നെന്താ സംഭവിക്കുന്നത്, ജീവാത്മാവിന് മോക്ഷം ലഭിക്കുകയും ചെയ്യും. അതേടൊപ്പം തന്നെ അവർക്ക് പരമാത്മാവിനെ ദർശിക്കാനായിട്ടും സാധിക്കും.
പിന്നെ ചില നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലവർക്ക് ഇങ്ങനെ ധ്യാനിച്ച് പല ശക്തികളൊക്കെ കിട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. അത് സംഭവിക്കുന്നത് ഇതാണ്, ജീവാത്മാവ് പരിശുദ്ധി നേടാ ചെയ്യുന്നത്. അപ്പൊ അതുവഴിയിട്ട് ശരീരത്തിനും പരിശുദ്ധി കിട്ടും. അതുകൊണ്ടാണ് പിന്നെ പല സിദ്ധികളൊക്കെ ചിലവർക്കൊക്കെ സാധിക്കുന്നത്. പിന്നെ ഇനി അഷ്ടാംഗ യോഗയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് അഷ്ടാംഗ യോഗയിലൂടെ ചെയ്യാൻ പറ്റും. ഇപ്പൊ 3-ാമത്തെ 4-ാമത്തെ 5-ാമത്തെ അധ്യായത്തിലൂടെ കർമ്മയോഗത്തിലൂടെയാണ് നമുക്ക് എങ്ങനെയാണ് പരിശുദ്ധി നേടി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധി നേടിയിട്ട് ഈ ബ്രഹ്മനിർവാണം പോകുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗത്തിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. നോക്കാം നമുക്ക്. ഭഗവത്ഗീത മഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയാണ് ഭഗവാൻ കേശവൻ പൊറുക്കുന്നത് പറയുന്നു. ശ്ലോകം നോക്കാം. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ മാത്രം കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാനോ അല്ല. അപ്പൊ ഒരാളെ നമുക്ക് സന്യാസി എന്ന് പറയണമെങ്കിൽ ഇപ്പൊ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് കാഷായ വസ്ത്രം ധരിച്ച് കാട്ടിലേക്ക് പോകണമെന്നൊന്നില്ല. എന്താണ് പറഞ്ഞത്? അയാളുടെ കടമയാണ്. അയാൾക്ക് കുറെ ഈ പറഞ്ഞ പോലെ ഭൗതിക ലോകത്തിൽ അയാളുടെ കുറെ ബാധ്യതകൾ ഉണ്ടാവും. അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ആൾക്ക് എന്ത് ചെയ്യാന്നാ പറയണത്? ആളുടെ കർമ്മം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? സന്യാസി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ നമ്മളുടേതായിട്ടുള്ള കുറെ കടമകളും കർത്തവ്യങ്ങളും ഈ ഭൗതിക ലോകത്തിൽ ചെയ്യാനുണ്ടാവും അല്ലെ. അതൊന്നും ഉപേക്ഷിച്ച് പോണ വ്യക്തിയെ അല്ല സന്യാസി എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു മാർഗമാണ് നമുക്ക് എന്ത് പറഞ്ഞ ഈ അധ്യായത്തിൽ അഷ്ടാംഗ യോഗയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ സന്യാസിമാരെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയണത്? അവർ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ബാധ്യതകളൊന്നും ഉപേക്ഷിച്ചുകൊണ്ട് ചെയ്യല്ല വേണ്ടത്. അതല്ലാതും അവർ ചെയ്യണം. അവരുടെ കർമ്മം എന്ന നിലയിൽ ആ സന്യാസി അത് ചെയ്യണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനും കടമ നിർവഹിക്കാത്തവനും ഒന്നും അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ. പിന്നെന്താ പറഞ്ഞത്? അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത് തന്നെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിൽ ഫസ്റ്റത്തിൽ തന്നെ പറയുന്നുണ്ട് അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ പറയുമ്പോ എന്താ പറയാ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് എന്ത്? ഈ അഷ്ടാംഗ യോഗം. അപ്പൊ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നതും ഈ പറഞ്ഞ കർമ്മയോഗത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേറൊരു രീതിയിൽ ഭഗവത് പ്രാപ്തി നടത്താവുന്ന ഒരു സംഭവമാണ് പറഞ്ഞ അഷ്ടാംഗ യോഗ. അതിലും എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കലിയുഗത്തില് നമുക്കറിയാം ഏറ്റവും പ്രയാസമായിട്ടുള്ള പ്രക്രിയയാണിത്. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് കലിയുഗത്തില് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ അഷ്ടാംഗ യോഗയിലൂടെ ചെയ്യുന്ന കാര്യം അതിനേക്കാളും എളുപ്പം നമുക്ക് എന്താന്ന് പറയുന്നത്? കൃഷ്ണാവബോധം തന്നെയാണ് കർമ്മയോഗം. അതായത് എല്ലാ കർമ്മവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ എങ്കിലും നമുക്ക് അഷ്ടാംഗ യോഗകൾ കൂടിയിട്ട് ഇതില് നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. എല്ലാ ജീവാത്മാക്കളും നമുക്കറിയാം എന്താണ്? ഭഗവാന്റെ അംശമാണ്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അത് കാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനം എല്ലാവരുടെയും ഒരു കടമയാണ്. നമ്മളുടെ എല്ലാവരും ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നമ്മളുടെ ഒക്കെ ഒരു കടമയാണ് എന്നിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളത് എല്ലാ ജീവാത്മാക്കളുടെയും കടമയാണ്. ഇപ്പൊ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഓരോന്നും എന്താണ്? ആ ശരീരത്തിന്റെ തൃപ്തിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് ഒന്നുപോലും അതിന്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടോ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടോ പ്രവർത്തിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? നമ്മളും നമ്മളെ സ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ പരമപുരുഷന്റെ
തൃപ്തിക്കായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടത്. അതാണ് ആര് ചെയ്യേണ്ടത്? അങ്ങനെ അനുഷ്ഠിക്കുന്ന ജീവസത്തയാണ് ആര്? യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്. അപ്പൊ ഒരു ശരീരത്തിന്റെ ഉള്ള എല്ലാ അവയവങ്ങളും ഉണ്ടല്ലോ, ഇപ്പൊ കണ്ണായിക്കോട്ടെ, മൂക്ക, ഇതൊക്കെ പ്രവർത്തിക്കുന്ന അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടില്ല, ആ ശരീരത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് അല്ലെ, പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളും ജീവാത്മാവ് ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്കായിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവാത്മാക്കളാണ് ആര്? യഥാർത്ഥ സന്യാസിമാരും യഥാർത്ഥ യോഗികളും എന്നാണ് നമ്മളടുത്ത് ഇവിടെ പ്രഭാതർ പറയുന്നത്. അടുത്തത് നോക്ക്. പിന്നെ യോഗ എന്ന് വെച്ചാൽ എന്താണ്? ഇതാണോ യോഗ? കുറെ പിക്ചർ തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് ഇതൊക്കെ യോഗയാണോന്ന്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ശരീരത്തിന് ശരിക്കും നമ്മൾ ചെയ്യുന്ന, ശരീരത്തിന് നൽകുന്ന ബുദ്ധിമുട്ടുകളാണല്ലോ ഇതൊക്കെ. ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് സത്യത്തിൽ ഇതൊക്കെ കൊണ്ട് അല്ലെ. ഇതിനൊന്നും നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം ഇതൊക്കെ ശരീരത്തിന് കൊടുക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകള്, അതിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് ശരീരത്തിന്. അപ്പൊ എന്താണ് ശരിക്കും യോഗ എന്ന് പറഞ്ഞാൽ? ശരിക്കും എന്താണ് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. അത് ഉദാഹരണം പറയുമ്പോൾ കർമ്മയോഗ ഉണ്ട്, ജ്ഞാനയോഗ ഉണ്ട്, അഷ്ടാംഗ യോഗ ഉണ്ട്, ഭക്തി യോഗ ഉണ്ട്, അങ്ങനെ പല വിധത്തില് യോഗകളുണ്ട്. അപ്പൊ യോഗ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ യോഗ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. ഇനി അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ, 8 സ്റ്റെപ്പുകൾ നമ്മളോട് പറയാണ്. അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയുന്നത്. അപ്പൊ ലാസ്റ്റ് വന്നിട്ട് സമാധിയാണ്. അപ്പൊ യോഗ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുകയാണ്. മറ്റേതൊക്കെ നമ്മൾ പറഞ്ഞു ശാരീരികമായിട്ട് ചെയ്യുന്ന ഒരു എക്സസൈസ് മാത്രമേ ആവുന്നുള്ളൂ അല്ലെ, ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അഷ്ടാംഗ യോഗ എന്ന് പറയുമ്പോൾ അഷ്ടാംഗ യോഗയില് 8 പടവുകൾ, 8 സ്റ്റെപ്പുകൾ ഉണ്ട്. ആ 8 വിധത്തിലുള്ള കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചാൽ മാത്രമാണ് നമുക്ക് ലാസ്റ്റ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? സമാധിയിലേക്ക് എത്തുന്നത്. അപ്പോള് അയാൾക്ക് എത്തിയിട്ടുണ്ടാവും? അയാൾ പരിശുദ്ധനായിട്ട് സ്വന്തം ഹൃദയത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അഷ്ടാംഗ യോഗയില് ലാസ്റ്റ് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് എന്തിനു സാധിക്കും? നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അതിന് നമ്മ കുറച്ച് നിയമങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? ഫസ്റ്റ് അഷ്ടാംഗയുടെ 8 സ്റ്റെപ്പുകൾ പറയാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ലാസ്റ്റ് വന്നിട്ട് സമാധി. അപ്പൊ ഫസ്റ്റ് പറയണത് ഏതാണ്? യമമാണ്. യമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? യമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യമ നിയമങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ യമ നിയമങ്ങൾ. അപ്പൊ യമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളുണ്ട്. അത് ചില കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങളുണ്ട്. അതായത് ചിലത് നമ്മൾ എന്താ പറയണത്, ചിലത് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്, ചില ശീലങ്ങൾ അത് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ നമുക്ക് എന്തെന്ന് പറയാം? യമം എന്ന് പറയാം. ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അതിന് നമുക്ക് യമങ്ങൾ എന്ന് പറയാം. അപ്പൊ നിയമങ്ങളിലെ യമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളാണ് യമം എന്ന് പറയുന്നത്. ഇനി നിയമം എന്ന് പറഞ്ഞാലോ? ഈ നിയമം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചിലത് നമുക്ക് ഇതിനു വേണ്ടിയിട്ട്, നമുക്ക് പരിശുദ്ധി കിട്ടാനായിട്ട്, നമ്മൾ ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിന് നമുക്ക് എന്തെന്ന് പറയാം? നിയമം എന്ന് പറയാം. അപ്പൊ നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്മൾ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളത് നമ്മൾ പരിശീലിച്ച് ചെയ്തു വരുന്നത് അല്ലെ. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു 3 മണിക്കോ 4 മണിക്കോ ഒരാൾക്ക് എണീക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ട് രാവിലെ പതുക്കെ നമ്മൾ അതിന് ട്രെയിൻ ചെയ്യണ പോലെ ഒരു ദിവസത്തിൽ നേരത്തെ എണിട്ട് അങ്ങനെ എണിട്ട് നമ്മളെ ശീലിക്കും. അപ്പൊ അതാണ് നിയമം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പരിശീലിച്ച് നമ്മൾ ചെയ്തു വരുന്നതാണ് നിയമ എന്ന് പറയുന്നത്. രാവിലെ എണീറ്റ് കുളിച്ച് നമ്മൾ ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥനകളൊക്കെ ചെയ്യും, പൂജ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് നമ്മൾ ഒരു ദിവസം കൊണ്ടല്ല, നമ്മളത് പതുക്കെ പരിശീലിച്ച് വരാണ് ചെയ്യുന്നത്. നാമം ജപിക്കുന്നത്, ഗ്രന്ഥങ്ങൾ വായിക്കുന്നത്, അതൊക്കെ നമുക്ക് അതൊക്കെ ഒരു ദിവസം ഇരുന്നാൽ പിറ്റുന്ന ചിലപ്പോൾ നമുക്ക് മടിയോ. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ഒരു ട്രെയിൻ ചെയ്യണ പോലെ നമ്മൾ അതിരുന്ന് ഓരോ ദിവസം അതിനു വേണ്ടി കുറച്ച് സമയം ചെയ്ത് ശീലിച്ചു കൊണ്ടുവരും. അപ്പൊ ഫസ്റ്റ് യമ എന്ന് പറഞ്ഞാല് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് വരേണ്ട കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ രണ്ട് കാര്യം. പിന്നെ വന്നിട്ട് ആസന. ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോഗയുടെ പോസ്റ്റർ, നമ്മളായ ഇരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ടല്ലോ നമ്മളുടെ, അതാണ് ആസന എന്ന് പറയുന്നത്. ഇനി പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിനെ മനസ്സിനെ ബന്ധിപ്പിക്കുന്ന ആ ശ്വാസം ഉണ്ടല്ലോ, ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രാണായാമം. നമ്മളെ ഇതിനെ രണ്ടിന്റെയും ആ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യുക നമ്മള്. അങ്ങനത്തെ ഒരു അഭ്യാസമാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ യമം എന്ന് പറഞ്ഞാൽ നമ്മള് എന്ത് ചെയ്യേണ്ടത്? ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടത്. പിന്നെ ആസനം എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ യോഗ പോസ്റ്റർ. അത് കഴിഞ്ഞിട്ട് പ്രാണായാമം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ എന്തിനെ കൺട്രോൾ ചെയ്യണം അവിടെ? പ്രാണനെ, അതായത് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് എന്ത് വന്നിട്ടുണ്ടാവും? സെൽഫ് കൺട്രോൾ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിനു മുന്നേ നമ്മൾ എന്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി? നമുക്ക് നമ്മളെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റി, അല്ലെ? പ്രത്യാഹാരം എന്ന് പറയുന്നെങ്കിൽ എന്താ പറഞ്ഞ, ഈ ഇന്ദ്രിയങ്ങളെ ചുറ്റുപാടുകളിൽ നിന്ന് വേർപെടുത്തി മനസ്സിലേക്ക് മാറ്റി എന്താ പറയാ, മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ അകത്തേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് എന്ത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യാഹാരം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും? കാരണം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ആരെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്? മനസ്സിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ പ്രക്രിയനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ അതിനു മുന്നേ പ്രാണായാമത്തിൽ നമ്മളെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം വന്നപ്പോഴേക്ക് എന്ത് പറ്റി? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തിട്ട് മനസ്സിനെയും കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്താണ് പ്രത്യാഹാരം. അത് കഴിഞ്ഞിട്ട് ധാരണ. ധാരണ എന്ന് പറയുമ്പോൾ എന്താണ്? കോൺസെൻട്രേഷൻ ആണ് അവിടെ വരുന്നത്. അപ്പൊ സെൽഫ് കൺട്രോൾ ആയില്ലേ നമ്മൾ ഫുള്ള്? പ്രത്യാഹാരം വന്നപ്പോഴേക്കും നമുക്ക് ഫുള്ള് കൺട്രോൾ ആയി കഴിഞ്ഞു. ആ പ്രത്യാഹാരം കഴിഞ്ഞ് കോൺസെൻട്രേഷനിലേക്ക് എത്തുമ്പോ, ധാരണയിലേക്ക് എത്തുമ്പോ എന്താ സംഭവിക്കുന്നത്? ഇരുന്നിട്ട് നമുക്ക് ആ സമയമാകുമ്പോ നമുക്കൊരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ആ മനസ്സിനെ ഫുള്ള് കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനത്തെ ഒരു അവസ്ഥേനാണ് നമ്മൾ എന്ത് പറയുന്നത്? ധാരണ എന്ന് പറയുന്നത്. സെൽഫ് കൺട്രോൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു ഉറപ്പായി കഴിഞ്ഞാല് ആ യോഗിക്ക് ഒരു ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഇരുന്ന് ധ്യാനം പരിശീലിക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ ധാരണ എന്ന് പറയുന്നത്. കുശപ്പുല്ലൊക്കെ വിരിച്ചിട്ട് ഏകാന്തമായ സ്ഥലത്തിരുന്ന് ധ്യാനിക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്ത് പറയാം? ധാരണ എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ധ്യാനം വന്നപ്പോൾ എന്താണ് വന്നിട്ട്? ധ്യാനത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശീലനം ആവശ്യമാണ്. ധ്യാനം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇപ്പൊ ഒരു ദിവസം കൊണ്ട് നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും സ്റ്റെപ്പിൽ കൂടെ കടന്നു വന്ന് നമ്മൾ ധ്യാനത്തിലെത്തുമ്പോ എന്താ സംഭവിക്കുന്നത്? ദൃഢനിശ്ചയത്തോടെ ഒരുപാട് വർഷം നമുക്ക് ഇരുന്നിട്ട് നമുക്ക് ധ്യാനിക്കാനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തും. ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിരന്തരമായിട്ടുള്ള ഈ അചഞ്ചലമായിട്ടുള്ള ഭക്തിയോടെ നിരന്തരമായിട്ടുള്ള പരിശീലനം കൊണ്ട് നമുക്ക് ഇരുന്നിട്ട് ധ്യാനിക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ അതിന് വർഷങ്ങൾ എടുക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം നമ്മൾ മനസ്സിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എന്ത് പറയുന്നത്? ധ്യാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് എന്ത്? സമാധി. സമാധിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ധ്യാനിക്കുമ്പോ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രൂപം നമ്മൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മളെ മനസ്സിൽ കണ്ണടച്ച് നമ്മൾ ധ്യാനിക്കുമ്പോ നമുക്ക് ആരെ കാണാണ്? ഭഗവാന്റെ രൂപം നമുക്ക് ദർശിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കണ്ണ് തുറന്നുമ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്ന് ആണല്ലോ നമ്മൾ ധ്യാനിക്കുന്ന ആ പ്രപഞ്ചം നമുക്ക് കാണുന്നു. അത് കഴിഞ്ഞ് സമാധിയിലേക്ക് വരുമ്പോ എന്തായി? കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആ വ്യക്തിക്ക് എന്ത് മാത്രമേ കാണുന്നുള്ളൂ? ഭഗവാനെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതാണ് ഈ പറഞ്ഞ സമാധിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും എന്തിനാണ് നിൽക്കുന്നത്? ഭഗവാനെ മാത്രം ദർശിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സമാധിയുടെ അവസ്ഥ വരുന്നത്. അപ്പൊ അഷ്ടാംഗികയുടെ 8 സ്റ്റെപ്പ് പറയുമ്പോ ഫസ്റ്റ് യമം നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടത്, ആസന എന്ന് പറഞ്ഞാൽ നമ്മളെ യോഗയുടെ പോസ്റ്റർ, പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺസെൻട്രേഷൻ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? അത് ചെയ്തുകൊണ്ട് നമ്മൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ധാരണ. അത് കഴിഞ്ഞിട്ട് ധാരണ കഴിഞ്ഞിട്ട് ധ്യാനം വരുമ്പോ എന്താണ് ചെയ്യുന്നത്? ധ്യാനം വരുമ്പോ നമ്മൾ ഇരുന്ന് ദൃഢനിശ്ചയത്തോടെ നമ്മൾ ഇരുന്ന് ധ്യാനിക്കുന്നത്. അതാണ് ധ്യാനം. ധ്യാനത്തിലിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഭഗവാന്റെ രൂപത്തിൽ നമ്മൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, കണ്ണടച്ച് ധ്യാനിക്കുകയാണ്, കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക്
ഈ ഭൗതിക ലോകം കാണാൻ പറ്റും. കണ്ണടച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ദർശിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് സമാധിയിലേക്ക് എത്തുമ്പോ നമ്മൾ എന്തായി ഒത്തിരി കൂടി ഉയർന്നു പോയി. അപ്പൊ നമ്മൾ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമുക്ക് എന്ത് മാത്രം ദർശിക്കാൻ പറ്റുള്ളൂ? എല്ലാവരും ഭഗവാനെ മാത്രമേ നമുക്ക് യോഗയുടെ 8 സ്റ്റെപ്പുകളാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. അതായത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഇതിലൂടെ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നടത്താൻ പറ്റുന്നതാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഓരോ രീതിയിലും നമ്മൾ ചെയ്ത് നമുക്ക് എന്ത് വരാണ്, നമ്മള് ഫുള്ള് നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഭഗവാനിലേക്ക് നമുക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ധ്യാനം ചെയ്യുന്നതിന് പറയാണ്. അത് കഴിഞ്ഞ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ഉത്തരേതാത്മനാത്മാനം നാത്മാനം അവസാദയേ ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്ര ബന്ധു, അത് തന്നെയാണ് ശത്രുവ്. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയാണ്? ഉദ്ധരിക്കേണ്ടത് മനസ്സിന്റെ സഹായത്തോടെയാണെന്ന് പറഞ്ഞത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധുവും മനസ്സ് തന്നെയാണ് ശത്രുവും. അപ്പൊ മനസ്സ് തന്നെയാണ് ബന്ധുവായിട്ട് വരുന്നതും ശത്രുവായിട്ട് വരുന്നതും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെയാണ് നമ്മൾ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് എന്ത് ചെയ്യണം? ബദ്ധനായ ആത്മാവിന് അജ്ഞാനത്തിന്റെ ചെളിക്കൂട്ടിൽ നിന്ന് കരകയറ്റാൻ ഉതകുന്ന പരിശീലനം ആർക്ക് നൽകണം? മനസ്സിന് പരിശീലനം നൽകണം. മനസ്സിന് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചാൽ മാത്രമേ ഇത് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് മനസ്സിന് നമ്മൾ എന്ത് ചെയ്യണം? പരിശീലനം നൽകണം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമാണ് അല്ലെ? മനസ്സ് സുഹൃത്തായാൽ മാത്രമേ ഇതെല്ലാം നമുക്ക് എളുപ്പമാകുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന് ഭൗതിക കാര്യങ്ങളിൽ മുഴുകാനുള്ള ചാൻസ് കൊടുക്കാതെ നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതലും മുഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഏത് സമയത്തും വേറെ രീതിയിൽ നമ്മൾക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ തന്നെ എൻഗേജ് ആക്കി നിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിനെ ശത്രു അല്ലാതെ മിത്രമാക്കാനായിട്ട്, നമുക്ക് സുഹൃത്താക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് മനസ്സിന്റെ സഹായത്തോടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഉദ്ധരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ എന്താക്കണം? മനസ്സിനെ നമ്മളെ സുഹൃത്താക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ കൂടുതലും എൻഗേജ് ചെയ്യിപ്പിക്കണം അല്ലെ? നമ്മള് എന്താ ചെയ്യണം? അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. നിയന്ത്രിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ലൗകിക കാര്യങ്ങൾ മുഴുകാനുള്ള ചാൻസ് അതിന് കൊടുക്കാതിരിക്കുക. നമ്മള് മനസ്സ് തന്നെയാണ് നമ്മളുടെ ഉറ്റ സുഹൃത്താവണതും അതേപോലെ തന്നെ ശത്രുവാവണമെന്നും നമുക്ക് മനസ്സിലാവണതാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വോ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവന് അതെന്താണ്? മനസ്സ് പരമശത്രുവുമായിരിക്കും എന്ന് പറഞ്ഞ്. മനസ്സ് ജയിച്ചു കഴിഞ്ഞാല് ഏറ്റവും ഉറ്റ സുഹൃത്ത് ആരാണ്? മനസ്സ് തന്നെയാണ്. മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലോ ഏറ്റവും നമ്മളുടെ ശത്രു മനസ്സ് തന്നെയായിട്ട് മാറും എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ മനുഷ്യന്റെ ധർമ്മമാണ് എന്ത്? ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. ഈ അഷ്ടാംഗ യോഗിയുടെ ഉദ്ദേശം തന്നെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. കാരണം മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എന്താണ്? വെറുതെ സമയം കളയാന്നല്ലാതെ വേറെ അതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. അതുകൊണ്ട് നമ്മള് മനസ്സിനെ നിയന്ത്രിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാമം, ക്രോധം, ലോഭം, മോഹം ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ കൺട്രോൾ ചെയ്യണം. മനസ്സിനെ നമുക്ക് സുഹൃത്താക്കിയിട്ട് മാറ്റണം. ശത്രുവായിരിക്കുന്ന മനസ്സ് ശത്രുവാക്കാതെ മനസ്സിനെ നമ്മള് സുഹൃത്താക്കിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം.
ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാല് അവർക്ക് എന്തുണ്ടാവും? ശാന്തി നേടും. അത് മാത്രല്ല ഭഗവാനെ പരമാത്മാവിനെ പ്രാപിക്കാനും സാധിക്കും. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെയാണ്. കാരണം മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് എന്താണ്? ഭഗവാന്റെ കൽപ്പനകൾ അനുസരിക്കല്ലാതെ വേറെ വഴിയില്ലല്ലേ. കാരണം ഭഗവാന്റെ കൽപ്പനകൾ മുഴുവൻ ആ വ്യക്തി അനുസരിക്കും. അങ്ങനെ അനുസരിക്കുമ്പോ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഈ നിർദ്ദേശത്തെ മനസ്സ് സ്വീകരിക്കും ചെയ്യുന്നത്. ഭഗവാൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് മനസ്സ് തയ്യാറാകണം, അതിന് വഴങ്ങുന്നു. അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? ഭഗവാന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളാന്ന് മാത്രല്ല മനസ്സിന്റെ നിയന്ത്രണം കൈവരിക്കാനും ആർക്ക് സാധിക്കും? അങ്ങനെയുള്ളവർക്ക് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തില് ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരാത്തത് കൊണ്ട് ആ ഭക്തന് എന്ത് സംഭവിക്കുന്നില്ല? ആ ഭക്തന് സുഖദുഃഖങ്ങളോ അതുപോലെ തന്നെ ശീതോഷ്ണങ്ങളോ ഇങ്ങനെ പിന്നെ ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെയുള്ള കുറെ ദ്വന്ദ്ങ്ങൾ ഉണ്ടല്ലോ, ഇതൊന്നും അയാളെ ബാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ സുഖമോ ദുഃഖമോ ചൂടോ തണുപ്പോ ഇതൊന്നും അയാളെ ബാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ കൃഷ്ണാവബോധത്തില് വന്നിട്ടുള്ള ഒരാൾക്ക്, ഒരു അതീന്ദ്രിയാവസ്ഥ കൈവരിച്ചിട്ടുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സുഖോ ദുഃഖോ ചൂടും തണുപ്പും ഇതൊന്നും അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ ഇതില് ഇപ്പൊ നമ്മളിവിടെ കാണുന്ന ഒരു പിക്ചർ കാണില്ലേ, അത് നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ ആണ്. അദ്ദേഹത്തിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അറിയാലോ, ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ഒരു ദിവസം 3 ലക്ഷം തവണ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ ജപം തീർന്നതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള എന്തൊരു കാര്യം ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുള്ളൂ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി ട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് ഹരിദാസ് ഠാക്കൂർ. അപ്പൊ നാമം ജപിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. എന്താണ്? ദിവസവും 3 ലക്ഷം തവണ നാമം ജപിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ദിനചര്യകൾ എല്ലാ പ്രവർത്തികളും അദ്ദേഹം ചെയ്യുന്നുള്ളൂ. അങ്ങനെ അവിടത്തെ ഒരു ജമീന്ദാർ അദ്ദേഹത്തിന് ഈ വ്യക്തിനെ ഹരിദാസ് ഠാക്കൂറിനെ കളങ്കപ്പെടുത്താനായിട്ട് എന്തൊരു ദേഷ്യത്തിന് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യണം? ഒരു വേശ്യ സ്ത്രീയെ ഈ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ വേശ്യ സ്ത്രീ ഈ ആളുടെ അടുത്തേക്ക് വന്നു, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ഈ ഹരിദാസ് ഠാക്കൂർ എന്താണ് നമ്മ പറഞ്ഞു, ഇത്രയും തവണ നാമം ജപിച്ച് പരിശുദ്ധരായ വ്യക്തികളാണ് അവരൊക്കെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണെന്നുള്ളത് മനസ്സിലാവും. ആ മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഹരിദാസ് ഠാക്കൂറിന് ഉണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന് ഈ സ്ത്രീയെ കണ്ടപ്പോ തന്നെ മനസ്സിലായി എന്താണ് ഉദ്ദേശം എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, ആ സ്ത്രീയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കും, നിന്റെ എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ അത് ഞാൻ നടത്തി തരാം. പക്ഷെ ഞാനൊരു പ്രതിജ്ഞയുണ്ട്, ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കുക എന്നുള്ളത് ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അത് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എന്ത് കാര്യത്തിലും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് നീ ക്ഷമയോടെ കാത്തിരിക്കാൻ പറയും. അങ്ങനെ ആ സ്ത്രീ അവിടെ ഇരിക്കും. ഈ ഹരിദാസ് ഠാക്കൂർ എന്ത് ചെയ്യാണ്? നാമം ജപിക്കുകയാണ്. അങ്ങനെ ജപിച്ച് ജപം തീർന്നു വന്നപ്പോഴേക്കും 6 മണിയായി, നേരം വെളുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം, കാരണം എന്റെ ജപം തീരാതെ ഞാൻ ഒന്നും ചെയ്യില്ല. അപ്പൊ അത് കാരണം കൊണ്ട് എന്റെ ജപം തീർന്നു വന്നപ്പോ ഇത്രയും സമയമായി. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് പോയിട്ട് നാളെ വരാൻ പറയും, വരാൻ പറയും. അപ്പൊ ആ സ്ത്രീ എന്ത് ചെയ്യും? തിരിച്ചു പോകും. പിന്നെ വന്നപ്പോഴും ഇതേപോലെ തന്നെ പറയും, ഇന്നും എന്റെ ജോലി കഴിഞ്ഞില്ല, എന്റെ ജപം തീർന്നിട്ടില്ല, അതുകൊണ്ട് കാത്തിരിക്കാൻ പറയും. അങ്ങനെ അവര് 3 ദിവസം ഇതേപോലെ തന്നെ തുടർന്നു. ആ സ്ത്രീ വന്നിരിക്കും, ഇയാള് ജപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ സ്ത്രീ അവിടെ ഇരുന്നിട്ട് ആ ജപം മുഴുവനും കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരുന്നിരുന്നെന്താണ്? ആ സ്ത്രീയിൽ മാറ്റം വന്നു. കാരണം ആ സ്ത്രീ ഒരു പരിശുദ്ധനായ ഭക്തനിൽ നിന്നാണ് ഈ നാമജപം കേൾക്കുന്നത്.
ആ സ്ത്രീയിലേക്കും എന്ത് സംഭവിച്ചു? അതിന്റെ ആ പരിവർത്തനം ആ സ്ത്രീയിലേക്കും വന്നു. ആ സ്ത്രീക്കും മാറ്റം വന്നു. ആ സ്ത്രീ എന്താ? അപ്പൊ ആ സ്ത്രീ പറയാണ്, എനിക്ക് നാമം ജപിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ആ സ്ത്രീ ആരോട് ചോദിക്കാണ്? ഈ ഹരിദാസ് ഠാക്കൂറിനോട് ചോദിക്കാണ്. അദ്ദേഹം അങ്ങനെ നാമം പറഞ്ഞു കൊടുത്ത് ആ സ്ഥലം തന്നെ ആ സ്ത്രീക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ആശ്രമത്തില് ഇരുന്ന് നീ ഇവിടെ തന്നെ ഇരുന്ന് നാമം ജപിച്ചോളം പറഞ്ഞിട്ട് അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. കാരണം പക്ഷെ ഇദ്ദേഹത്തിന് ഒരിക്കലും മനഃശാഞ്ചല്യം ഉണ്ടായില്ല. കാരണം എന്താണ്? ഇദ്ദേഹം മനസ്സിനെ കൺട്രോൾ ചെയ്തൊരു വ്യക്തിയാണ്. ഇന്ദ്രിയങ്ങളെ മാത്രമല്ല മനസ്സിനെയും കൂടി കൺട്രോൾ ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് ഹരിദാസ് ഠാക്കൂറിന് യാതൊരു തരത്തിലുള്ള ഒരു മനഃശാഞ്ചല്യോ ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു പേടിയില്ല. കാരണം അയാളുടെ മനസ്സ് അയാളുടെ സുഹൃത്താണ്. പിന്നെ അയാൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആധ്യാത്മികതയിൽ താഴേക്ക് അവർ പോകുന്നില്ല. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് നമ്മളെ പിന്നെ ഇന്ദ്രിയങ്ങളെ, നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അത് പെട്ടെന്നൊന്നും നമുക്ക് പറ്റില്ല. നമുക്കതിന് ചിലപ്പോ നമുക്ക് കുറെ ജന്മങ്ങളൊക്കെ എടുക്കേണ്ടി വരാം ഇത്രയൊക്കെ തന്നെ നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മള് പതുക്കെ പതുക്കെ നമ്മളിപ്പോ ഓരോ നമുക്ക് ഓരോരോ സ്വഭാവങ്ങൾ നമുക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. നമുക്ക് കുറേശ്ശെ ക്ഷമ ഉണ്ടാക്കി കൊണ്ടുവരാം. അതിന് ഫസ്റ്റ് നമുക്ക് ജപം മാത്രമേ നടക്കുള്ളൂ. ജപത്തിലൂടെ മാത്രമേ ഇതൊക്കെ നമുക്ക് സാധിക്കുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്ന അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാള്, അയാളെ നമുക്ക് എന്തെന്ന് പറയണ? യോഗി എന്ന് പറയണ അല്ലെ. അപ്പൊ എന്താണ്? കർമ്മങ്ങളൊക്കെ ചെയ്ത് പരിശുദ്ധനായി അയാൾക്ക് എന്ത് ചെയ്യണ്? അയാൾക്ക് മനസ്സിലാവാണ് അയാളുടെ ആ ജീവാത്മാവിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത്. കാരണം എന്താണ്? ഭഗവാന്റെ മൂലസ്വരൂപമാണ് നമ്മൾ. അപ്പൊ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാവാണ്. അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്? ഭൗതികതയിൽ നിന്ന് മറികടന്ന് ആധ്യാത്മികതയിലേക്ക് എത്തി. അങ്ങനെ ആവുമ്പോ എന്താണ്? അവർക്ക് ഈ പറഞ്ഞ കല്ലും മണ്ണും സ്വർണവും ഒക്കെ എന്താണ്? ഒരേപോലെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. പിന്നെ ലൗകിക പാണ്ഡിത്യം കൊണ്ട്, ഇപ്പൊ ലൗകികമായിട്ട് നമുക്ക് എന്തൊക്കെ ഡിഗ്രി ഉണ്ട്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നമുക്ക് എന്തുണ്ടാവണമെന്നില്ല? കൃഷ്ണാവബോധം ഉണ്ടാവണമെന്നില്ല. അതിന് നമുക്ക് എന്ത് വേണം? അതിന് നമുക്ക് പറഞ്ഞ പോലെ തന്നെ വിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരുമായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവണം. ഭഗവാന്റെ കരുണ മൂലം എന്താണ്? ആ ജ്ഞാനത്തെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാക്ഷാത്കരിക്കുന്ന വ്യക്തികളാണ് ആര്? ഭക്തന്മാരെന്ന് പറയുന്നത്. ആ ജ്ഞാനത്തെ കിട്ടിക്കഴിഞ്ഞ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് നമുക്കത് കിട്ടിക്കഴിഞ്ഞാല് അവരാണ് ഭക്തന്മാർ അല്ലെ. പിന്നെ ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തരാണ്. ഭക്തന്മാർക്ക് എങ്ങനെയാണ്? ഭക്തി സേവനങ്ങൾ, ഭക്തിത സേവനം ചെയ്തു കഴിഞ്ഞാൽ അവര് ഭയങ്കര സംതൃപ്തിയാണ് അവർക്ക്. കാരണം അവരുടെ ആഗ്രഹം എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. കാരണം ജ്ഞാനത്തിന്റെ സാക്ഷാത്കാരം ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ്. ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ളത് അറിവ്. ഭഗവാനെ കുറിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നതാണ്. നമുക്ക് ഭഗവാൻ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും മനസ്സിലായി കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണത്. നമ്മളെ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട് ശ്ലോകം: അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്രാഹ്യം ഇന്ദ്രിയൈഹി ദേവോന്മുഖേഹി ജിഹ്വാദൗ
സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. എന്താണ്, നമ്മളെ ഈ ഭൗതിക മാലിന്യം പൂണ്ട നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമത്തെ കുറിച്ചോ, രൂപത്തെ കുറിച്ചോ, ഗുണത്തെ കുറിച്ചോ, ലീലകളെ കുറിച്ചോ ഒന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമ്മൾ ഭഗവത് സേവനം ചെയ്ത്, ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുമ്പോൾ എന്താണ്, നമ്മൾ പരിശുദ്ധി നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ നാമത്തെ കുറിച്ചും, രൂപത്തെ കുറിച്ചും, ഗുണത്തെ കുറിച്ചും, ലീലകളെ കുറിച്ചും ഒക്കെ നമുക്ക് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. അതെന്താ കാരണം നമ്മൾ പരിശുദ്ധി, നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം, നമുക്ക് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ അല്ലേ. അപ്പൊ ആ പരിശുദ്ധി നേടേണ്ടത് അത്യാവശ്യമാണ്. അത് ഭഗവത് സേവനം ചെയ്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് വേഗം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാനായിട്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. അതിന് നമുക്ക് ഭഗവാന്റെ കാരുണ്യം അത്യാവശ്യമാണ് നമുക്ക്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്, നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും, ഏറെ ഭക്ഷിക്കുന്നവർക്കും, ഉറക്കമില്ലാത്തവർക്കും, വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇത്രയും നേരം മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് യോഗിയാവാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് യോഗിയാവാന്ന് പറഞ്ഞു. ഇനി പറയുന്നത് എന്താണ്, ഇനി മനസ്സിന് മാത്രല്ല, ഇനി ഭഗവാൻ എന്താ പറയണത്, മനസ്സിന് മാത്രല്ല ഇനി വേറെന്തൊക്കെ ശ്രദ്ധിക്കണം പറയാണ്. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും, ഏറെ ഭക്ഷിക്കുന്നവർക്കും, ഉറക്കമില്ലാത്തവർക്കും, വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. മനസ്സ് മാത്രല്ല നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്, വേറെ എന്തൊക്കെ ചെയ്യണം, ഭക്ഷണം, ഉറക്കം, ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞു. യോഗി ആവണമെങ്കിൽ അത് മാത്രം പോരാ, പിന്നെയും പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ യോഗിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങളെ കുറിച്ചും, നിദ്രയുടെ, ഉറക്കത്തിന്റെ കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണന് നിവേദിക്കാനല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആഹാരം ഉണ്ടാക്കാൻ പാടില്ല. നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഹാരം ഉണ്ടാക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആഹാരം ഉണ്ടാക്കണം, ഭക്ഷണം ഉണ്ടാക്കണം. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കണം. അതിനുശേഷം നമ്മളത് കഴിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മൾ പാപത്തെയാണ് നമ്മൾ പൂജിക്കുന്നതെന്ന് നമ്മൾ ഇതിനു മുന്നൊരു അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് പൂജിക്കുന്നത്, പാപത്തെയാണ് പൂജിക്കുന്നത്. അപ്പൊ നമ്മളെ സന്തോഷത്തിനല്ലാതെ, നമ്മൾ ഇന്ദ്രിയ സന്തോഷത്തിക്കല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഉണ്ടാക്കിയിട്ട് ഭഗവാന് നേദിച്ചതിന് ശേഷം ഭഗവാന്റെ കാരുണ്യം മാത്രം നമ്മൾ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആ ഭഗവാന്റെ ആ ഉച്ഛിഷ്ടം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, നമുക്ക് പാപങ്ങൾ ഏൽക്കില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, പാപത്തിനെയാണ് നമ്മൾ ഭുജിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യുന്നത്, നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും യോഗി ആവാനായിട്ട്, നമുക്ക് ഇതിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ പിന്നെ ഇതിലപ്പൊ എന്താ പറഞ്ഞു വരുന്നത്, അപ്പൊ അതൊന്ന്. പിന്നെ രണ്ടാമത് പറയുന്നത് എന്താണ്, ഉറക്കത്തിന്റെ കാര്യം പറയുന്നുണ്ട് അല്ലെ. ഏറെ ഭക്ഷിക്കുന്നവനും പിന്നെ ഉറക്കത്തിന്റെ കാര്യം. ഉറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിൽ എങ്ങനെയാണ്, അധിക സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങുമ്പോ എന്താണ്, അവർ കുറെ കിടന്നുറങ്ങും. കുറെ ഭക്ഷിച്ച് കുറെ നമ്മൾ ഉറങ്ങുമ്പോഴാണ്, കുറെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കുറെ ഉറങ്ങുമ്പോ ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണും. സ്വപ്നം കാണുമ്പോൾ നമ്മൾ കുറെ നേരം കിടന്ന് ഉറങ്ങിപ്പോകും. നമ്മൾ അറിയില്ല, നമ്മൾ ഉറങ്ങിപ്പോകുന്നു. അത്രയും സമയം നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ദിവസത്തില് അത്ര സമയം നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല. ആകെ 6 മണിക്കൂറിലധികം നമുക്ക് ഉറങ്ങേണ്ട ഒരു കാര്യമില്ല. ആ 24 മണിക്കൂറിൽ 6 മണിക്കൂറിലധികം ഉറങ്ങിക്കഴിഞ്ഞാല് അയാൾ എന്താ പറയാ, അടിമയാണെന്ന് പറയുന്നത്, തമോ ഗുണത്തിലാണെന്ന് പറയുന്നത്. 6 മണിക്കൂറിൽ കൂടുതൽ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ അയാള് തമോ ഗുണ ബാധിതനാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എന്താ ചെയ്യേണ്ടത്, മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, അതേപോലെ തന്നെ ഉറക്കത്തിനെയും കൺട്രോൾ ചെയ്യുക. ഇത് രണ്ടും കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് എന്താവാൻ സാധിക്കുന്നുള്ളൂ, യോഗി ആവാനായിട്ട് സാധിക്കുന്നുള്ളൂ. പിന്നെന്താ പറയണത്, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവനെ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും.
പിന്നെ ഒന്നുകൂടി പറയാണ് ഭഗവാൻ അല്ലെ, ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇവയിൽ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യോഗ പരിശീലനം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? വേഗം സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് അവർക്ക് സാധിക്കും എന്ന് പറയാണ്. കാരണം ഈ 4 കാര്യങ്ങൾ, അപ്പൊ ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ഈ പറഞ്ഞ ഈ കാര്യങ്ങളുണ്ടല്ലോ, ഇത് കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ചെയ്യുന്ന നമ്മളെ യോഗ പരിശീലനത്തിന് വിഘ്നം സംഭവിക്കുക ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളുടെ ഒറ്റ സമയം പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പാടില്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് പറഞ്ഞോളം ഏറ്റവും ദുസ്സഹരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരിക്കും എന്ത്? ഭഗവത് സേവനത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. അതിൽ നമ്മൾ ശ്രമിക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കഴിയാവുന്നത്ര നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന്റെ സേവനങ്ങള്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോ തന്നെ ഒരു ഉദാഹരണം കണ്ടിരുന്നു. ആരാണ്? ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഒരു ജപമാലയില് 3 ലക്ഷം തവണയാണ് കൃഷ്ണനാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മാത്രം അദ്ദേഹം പ്രസാദം സ്വീകരിക്കുക ഉറങ്ങിച്ചിരുന്നുള്ളൂ. അപ്പൊ നമുക്കറിയാം, ഒരു 16 മാല ചൊല്ലണമെങ്കിൽ തന്നെ നമുക്ക് എത്ര സമയം വേണം? 2 മണിക്കൂർ വേണം. അങ്ങനെ അദ്ദേഹം ഇത്രയും നാമം ചൊല്ലണമെങ്കിൽ ഒരു ദിവസത്തിൽ എത്ര സമയം അതിനുവേണ്ടി ചെലവഴിക്കാണ്? അതിനുശേഷമാണ് അദ്ദേഹം ഉറങ്ങുന്നതും അദ്ദേഹം പ്രസാദം സ്വീകരിക്കുന്നത്. അപ്പൊ ഫുൾ ടൈം അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ നാമം മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നിനെ പറ്റിയും അദ്ദേഹം ചിന്തിക്കുന്നതേ ഇല്ല. അതേപോലെ തന്നെ രൂപഗോസ്വാമി, ശ്രീലക രൂപഗോസ്വാമി എങ്ങനെയാണ്? 2 മണിക്കൂർ മാത്രമേ അദ്ദേഹം ഉറങ്ങാണ്ടായിരുന്നുള്ളൂ. ബാക്കി ഉള്ള സമയം മുഴുവൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനത്തിന് സമയം കണ്ടെത്തി അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? രൂപഗോസ്വാമി. അപ്പൊ അതേപോലെ നമുക്ക് സാധിക്കില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മൾ ആചാര്യന്മാരൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ട്, അങ്ങനെയാണ് അവരെന്തിലേക്ക് എത്തുന്നത്? അവര് കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്നതും അവർ ഈ പറഞ്ഞ പോലെ തന്നെ യോഗികളാകുന്നത്. അവർക്ക് ഫുള്ള് അവരെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി. അവർക്ക് ഒട്ടും മനഃശാഞ്ചല്യം വരുന്നേ ഇല്ല. അതിന്റെ കാരണം എന്താണ്? അവർ ഏതൊരു സമയത്തും എല്ലാ സമയത്തും ഭഗവാനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് അവർ. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേന പ്രണശ്യതി. ഇവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇനി എന്താ പറയണത്? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും അതേപോലെ തന്നെ എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല. എനിക്ക് അവന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. കൃഷ്ണാവബോധം വന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? ആ വ്യക്തി എവിടെയും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും അല്ലെ? എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പറഞ്ഞിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാത്തിന്റെയും സൃഷ്ടാവ് ആരാണ്? ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ വ്യക്തികൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അവർ ഓരോന്ന് കാണുമ്പോഴും അവർക്ക് ആരെ കുറിച്ച് ഓർമ്മ വരാണ്? ഭഗവാനെ കുറിച്ച് ഓർമ്മ വരും. കാരണം ഭഗവാൻ ഇല്ലാതെ ഇതൊന്നും നിലനിൽക്കാൻ സാധിക്കുന്നില്ലെന്നും ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥെന്നും ആർക്ക് അറിയാണ്? ഈ കൃഷ്ണാവബോധമുള്ളവർക്ക് മനസ്സിലാകാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഏതൊരു വസ്തുവിലും എല്ലാത്തിനേലും ആരെ കാണാൻ ശ്രമിക്കാണ്? അവര് ഭഗവാനെ കാണാനായിട്ട് ശ്രമിക്കും. ഈ എന്നിട്ട് ഭഗവാന്റെ കൃഷ്ണപ്രേമത്താൽ അവരെന്ത് ചെയ്യാണ്? പരിപൂർണത നേടാനായിട്ട് അവര് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവര് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് അവര് കൃഷ്ണനോടുള്ള സ്നേഹത്താൽ അവരെന്ത് ചെയ്യാണ്? പരിപൂർണത നേടാനായിട്ട് ശ്രമിക്കുന്നു. ഇവിടെ ഭക്തപ്രഹ്ലാദനാണ്. ഭക്തപ്രഹ്ലാദൻ എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവ് എന്താ പറഞ്ഞത്? തൂണിലും തുരുമ്പിലും ഭഗവാനെ പറഞ്ഞത് തൂണിൽ വരുമെന്ന് ചോദിച്ചപ്പോ വരുന്നു പറഞ്ഞു. കാരണം ഭഗവാൻ എവിടെ നിന്ന് വരും? ഭഗവാൻ അതിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ ഭക്തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? തൂണിൽ നിന്നാണ് വരുന്നത് അല്ലെ? നരസിംഹാവതാരം വരുന്നത് എവിടെയാണ്? തൂണിൽ നിന്നാണ് വരുന്നത്. കാരണം എല്ലാവിടും ഭഗവാൻ ഉണ്ടെന്ന്, എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അത് കറക്റ്റ് ആയിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് എന്താ പറയണത്? എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, അവൻ ഒരിക്കലും എന്നിൽ നിന്നും അവന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്ന ഓരോന്നും
കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ കൃഷ്ണനില് എല്ലാ കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തിക്ക് എല്ലാ സ്ഥലത്തും എല്ലാവിടും ആരെ കാണാൻ സാധിക്കാണ്? ഭഗവാനെ കാണാൻ സാധിക്കാണ്. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാകാണ്. അങ്ങനെ ഉള്ളൊരു വ്യക്തി എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണൻ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. എല്ലാത്തിന്റെയും നാഥൻ കൃഷ്ണനാണ്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ മെയിൻ ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്താ പറയുന്നത്? കൃഷ്ണന് കൂടാതെ ഒന്നിനും, ഭഗവാൻ ഇല്ലാണ്ട് ഒന്നിനും നിലനിൽക്കാനും പറ്റില്ല. എല്ലാത്തിന്റെയും നാഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം പറയുന്നത്. അടുത്തത് എന്താ പറയുന്നത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജന ചുരിതം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിമ പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. എന്താ പറഞ്ഞ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ഭഗവാനെ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ഞാൻ ഭജിക്കുന്നു എന്നാ പറയുന്നത്. ഭക്തന്റെ ഹൃദയത്തിലാണ് ശ്യാമസുന്ദര രൂപത്തില് അവിടെ നിന്ന് വാഴുന്നത്. അപ്പൊ ഭഗവാൻ എവിടെ വാഴുന്നത് എന്ന് പറയുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഉള്ളത് അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ എന്ത് പറഞ്ഞാലും ഭഗവാൻ ഏറ്റവും കൂടുതൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോന്ന് ചെയ്യുന്നത്? ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാൻ അവതരിക്കുന്നത് തന്നെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഭക്തന്റെ വാക്കുകളാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഭഗവാൻ പറയുന്നതിനേക്കാൾ ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര പ്രാധാന്യത്തിലാണ് ഭഗവാൻ ചെയ്യുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. അതേപോലെ തന്നെ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ളതാണ് ആരാണ്? അങ്ങനെയുള്ള ഗോവിന്ദനെയാണ് ഭജിക്കുന്നതെന്ന് പറയുന്നത് അല്ലെ. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാദീബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? ഇരുന്നിട്ട് അർജുനനോട് ഇപ്പൊ നമുക്ക് ഇതിന് എന്ത് മനസ്സിലായി? നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മള് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം, അതിന് നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ എന്താ പറയണത്? അർജുനൻ പറയാണ്, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അർജുനൻ പറയാണ് ഇതൊക്കെ കേട്ടപ്പോ, മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ചഞ്ചലായിട്ടുള്ളതാണ്, അത് പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതുമാണ്, ബലമേറിയതുമാണ് കൃഷ്ണ. പിന്നെ എന്തിനെ നമുക്ക് ചെയ്യാൻ സാധിക്കും? അപ്പൊ കാറ്റിനെ പിടിച്ചു നിർത്താൻ പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടില്ല. പക്ഷെ മനസ്സിനെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാല് വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞപ്പോ അർജുനൻ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്താലേ നടക്കുള്ളൂ എന്ന് അർജുനന് മനസ്സിലായി. അപ്പൊ അർജുനൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാണ്, കൃഷ്ണ അത് സാധിക്കില്ല. കാരണം മനസ്സിനെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ആര് പറയാണ്? അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ്. അർജുനൻ ദൃഢനിശ്ചയത്തോടെ, അർജുനൻ ഓരോന്നും ഫോക്കസ് ചെയ്തുകൊണ്ട് ഒട്ടും വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ അർജുനൻ അമ്പ് ചെയ്യുന്നതും അർജുനൻ വില്ലെടുക്കുന്നതൊക്കെ നമുക്കറിയാം. ഇങ്ങനെ അത്രയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് ഇവിടെ എന്ത് പറയണത്? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പൊ അതിന് ഭഗവാൻ പറയുന്നുണ്ട്, അർജുനൻ എങ്ങനെയാണ്? അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളറിയില്ല, ഓരോന്നും അത്രയും ദൃഢനിശ്ചയത്തോടെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത് ഭഗവാൻ അതിനെന്താ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. എന്താ പറയണേ? അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ എന്ന് പറയുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞ? മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ശരിയാ നീ പറയുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെ അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ അടക്കാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് എങ്ങനെ സാധിക്കും എന്ന് പറയാണത്? അത് പരിശീലനം കൊണ്ട് നമുക്ക് സാധിക്കാവുന്നതാണ്. യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ട് നമുക്കത് സാധിക്കും. അല്ലാതെ ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരിശീലനത്തിലൂടെ നമുക്ക്
എന്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്ത് വേണം? പരിശീലനം വളരെ അത്യാവശ്യമാണ്, അല്ലാതെ നമുക്ക് പറ്റില്ല. ആ പരിശീലനം നമുക്ക് വേണമെന്ന് പറയേണ്ടത്. ആ പരിശീലനം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമുക്ക് അപ്പൊ അതിൽ പരിശീലനം എന്ന് പറയുമ്പോ നമുക്ക് എന്ത് പറയാ, നമുക്ക് ഈ നവവിധ ഭക്തി ഉണ്ടല്ലോ, നമുക്കറിയാലോ, ശ്രവണം കീർത്തനം, അതില്ലേ, അതിൽ നമ്മൾ ശ്രവണാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ നാമജപം ചെയ്യുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം എന്താണ്? ട്രെയിനിങ് ആണ് വേണ്ടത്. യുക്തമായ പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. പ്രാപ്യ പുണ്യകൃതാം ലോക അനുഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ പ്രഷ്ടോപിചായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതരാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മകളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഇനി എന്താ ചോദിക്കുന്നത്? ഇങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്തു വരുമ്പോ നമുക്ക് എന്താ, ചിലർ ഇതിന് വീണു പോകാം. ചിലപ്പോ എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ വീണു പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കുന്നുള്ളതിനാണ് മറുപടി പറയുന്നത് ഇവിടെ. അങ്ങനെ യോഗത്തിൽ പരാജിതനായി പെട്ടുന്നു. ഇപ്പൊ എല്ലാവർക്കും ഒരുപോലെ മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ പറ്റിയില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കുന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കുന്നു. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഈ പരാജയം അടഞ്ഞിട്ടുള്ള ഈ യോഗത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് പക്ഷെ എല്ലാതും മര്യാദയ്ക്ക് ചെയ്യാൻ സാധിച്ചില്ല, കുറച്ചെത്തിയപ്പോ അവർക്ക് അത് സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പരാജയം അടഞ്ഞ യോഗികള് ചിലരെന്താ സംഭവിച്ചിരിക്കുന്നത്? അവര് കുറച്ച് മുന്നിലേക്ക് പോയതിനു ശേഷം അവർ വീണു പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവര് പുണ്യാത്മക്കൾക്ക് മാത്രമുള്ള ഉപരിലോകങ്ങളിൽ പ്രവേശിക്കും. അവിടെ അനേകം വർഷങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് ആ പുണ്യത്തിന്റെ ഫലം മുഴുവൻ അവിടെ അനുഭവിക്കും. അതിനുശേഷം അവരെന്ത് ചെയ്യും? അവര് വീണ്ടും ഭൂമിയിൽ വന്ന് ജന്മമെടുക്കുക ചെയ്യുന്നത്. അവിടെ നിന്നിട്ട് കുറെ വർഷം കഴിച്ചു കൂട്ടിയതിന് ശേഷം അവരെന്ത് ചെയ്യും? ഭൂമിയിൽ വന്ന് വീണ്ടും ജന്മം എടുത്തതിന് ശേഷം ആ ജന്മം എങ്ങനെയായിരിക്കും? നല്ല ധർമ്മബോധമുള്ള വൈഷ്ണവന്റെ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരുടെ അല്ലെങ്കിൽ കുലശ്രേഷ്ഠന്മാരുടെ കുടുംബത്തിലായിരിക്കും അവർ ജനിക്കുക. അങ്ങനെ ജനിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്ക് ഈ പറഞ്ഞ പോലെ ധർമ്മബോധവും ശ്രേഷ്ഠതയുമുള്ള കുടുംബങ്ങളിലും ഐശ്വര്യങ്ങളിലൊക്കെ ജീവിക്കാനും സാധിക്കും. അവിടെ നിന്നുകൊണ്ട് അവർക്ക് എല്ലാ സൗകര്യത്തോടും കൂടി കൃഷ്ണാവബോധം പരിശീലിക്കാനായിട്ടും അവർക്ക് സാധിക്കും. അതിലൂടെ അവർക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഇപ്പൊ നമ്മള് ഈ ഒരു ജന്മത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ മരണപ്പെട്ടു പോയാലും ഇത് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ആവുന്നില്ല. അത് ക്യാരി ഫോർവേഡ് ചെയ്ത് പോകുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത ജന്മത്തിലേക്ക് അത് ക്യാരി ചെയ്ത് പോകും. നമ്മളിപ്പോ ഒരു ഡോക്ടർ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ MBBSന്റെ ഡിഗ്രി അവിടെ കഴിഞ്ഞോടെ അല്ലെ. പക്ഷെ ഇത് അങ്ങനെയല്ല. നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എത്ര വരെ ചെയ്തോ അതുവരെ അവിടെ നിന്നിട്ട് അടുത്ത ജന്മം കിട്ടുമ്പോ അവിടെ നിന്നാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളുടെ ക്വാളിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു കുടുംബത്തിൽ നമ്മൾ ജന്മം എടുക്കാണ്. ആ ജന്മം എടുത്തതിന് ശേഷം നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നല്ല ഇപ്പൊ ധനമൊക്കെ ഉള്ളതും നല്ല എന്താ പറയുക ധാർമ്മിക ബോധമുള്ള ഒരു കുടുംബത്തിൽ നമ്മൾ ജനനം എടുത്ത് ചെറിയ പ്രായത്തിൽ തൊട്ട് നമുക്ക് ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചില കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവും, ജനിച്ച് എന്താ പറയാ കുറച്ച് ചെറിയ പ്രായത്തിലെ തൊട്ട് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇതിങ്ങനെ പറഞ്ഞു പഠിച്ചു പോണ കുട്ടികൾ ഉണ്ടാവില്ലേ? അതൊക്കെ എന്തുകൊണ്ട് പറ്റുന്നതാണ്? കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിന്റെ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ചെറിയ പ്രായത്തിലെ തന്നെ അത് ചെയ്യാനും അതിനൊക്കെയുള്ള അവസരങ്ങൾ കിട്ടുന്നത് ആ ഒറ്റ കാരണം കൊണ്ടാണ്. ഇനി ഭഗവാൻ യോഗികളിൽ വെച്ചിട്ട് ആരാണ് ഏറ്റവും നല്ലതെന്ന് പറയാണ്. യോഗി നാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുന്ന, എപ്പോഴും ഭഗവാനെ തന്നെ നിലകൊള്ള, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ചെയ്യുന്നവനാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗിയും ഭഗവാനായിട്ട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. അതാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ പറയണം. അപ്പൊ ആരാണ് യോഗി? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ള, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക,
അങ്ങനെയുള്ളവനാണ് ആര് പറയുന്നത്? യോഗികളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ളവർ ഭക്തിയോഗ. ഇനി യുഗത്തിൽ ഇപ്പൊ നമുക്കറിയാം സത്യയുഗത്തില് നമുക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു ധ്യാനമാണ്. ത്രേതായുഗത്തില് യജ്ഞം, എന്താ പറഞ്ഞിരിക്കുന്നത്? ത്രേതായുഗത്തില് യജ്ഞം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ്വാപര യുഗത്തില് വിഗ്രഹാരാധന പറഞ്ഞിട്ടുണ്ടായിരുന്നു. കലിയുഗത്തില് നമുക്ക് എന്താണ്? ഹരിനാമ സങ്കീർത്തനാണ്. നമ്മൾ പഠിച്ചു പോയത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് എന്താണ്? ഹരിനാമ സങ്കീർത്തനം ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമ്മളെ യജ്ഞം എന്താണ്? നാമം ചൊല്ല, ഭഗവാന്റെ നാമം ചൊല്ല എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്ന യജ്ഞം. അതായത് ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്യത എന്ന് പറഞ്ഞാൽ നമുക്ക് കലിയുഗത്തില് ഭഗവാന്റെ നാമം ചൊല്ലാന്നല്ലാതെ വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലാന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിന് നമുക്ക് ഇതൊരു ഉദാഹരണം കാണിച്ചിരിക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു സ്റ്റെപ്പ് കയറി പോവാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് കയറി പോവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കില്ലേ? പക്ഷെ ലിഫ്റ്റിൽ പോവാണെങ്കിലോ പെട്ടെന്ന് നമ്മൾ എത്തും. അതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമൊക്കെ ചൊല്ലി നമ്മൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് പരമപദ പ്രാപ്തി ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. പക്ഷെ സ്റ്റെപ്പ് കൂടെ പോകുമ്പോൾ എന്താണ്? നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടാവും, കുറച്ച് സമയം എടുക്കും. അതിന് കമ്പാരിസൺ ചെയ്തിരിക്കുകയാണ് നമുക്കിവിടെ. പിന്നെ ഇതിനൊക്കെ ഈ പറയുന്നത് മുഴുവൻ ഇപ്പൊ നമ്മൾ നാമം ചൊല്ലണം എന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രീയമായിട്ട് കുറെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട് അടിസ്ഥാനപരമായിട്ട്. അതിന്റെ ബേസിലാണ് നമ്മൾ ഇത് പറയുന്നത് തന്നെ. 500 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നുണ്ട്. ഗുഹ്യാവതാരമായിരുന്നു ഭഗവാന്റെ. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. ഭഗവാൻ ഭക്തനായിട്ടാണ് അവതരിക്കുന്നത്. ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരിലേക്കും ഹരിനാമം എത്തിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ഉദ്ദേശം തന്നെ. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ ഭഗവാൻ കലിയുഗത്തില് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന പറയുന്നത്. കാരണം ഇപ്പൊ കലിയുഗത്തിലെ ജനങ്ങൾക്ക് പൊതുവെ എന്താണ്? ഓർമ്മശക്തി, ബുദ്ധിശക്തി ഒക്കെ കുറവുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലാണ് ഭഗവാൻ നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? ഹരിനാമം ചൊല്ലാനായിട്ടുള്ള ആ ഒരു അവസരം തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറയാണ്. എല്ലാ വേദസാഹിത്യങ്ങളിലൂടെയും തെരഞ്ഞെടുത്തതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. ശിവപുരാണം ചൊല്ലാനായിട്ട് ഭഗവാൻ അടക്കം ഭഗവാന്റെ നാമം ചൊല്ലി. ശിവൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ശിവന്റെ കയ്യിൽ ഒരു ജപമാല കണ്ടിട്ടുണ്ടാവും. ശിവൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ നാമാണ്. പാർവതി ദേവിയുടെ അടുത്ത് പറയുന്നുണ്ട് ശിവൻ. കാരണം ഞാൻ ഏത് സമയത്തും ശിവന് ശരിക്കും മരണമില്ലല്ലോ. പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭഗവാന്റെ നാമമാണ് എല്ലാ സമയത്തും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നാ പറയുന്നത്. നാരായണ മന്ത്രാണ് ശിവനും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നാമജപം എന്ന് പറയുമ്പോൾ ഭഗവാനാണ് എല്ലാ ദേവന്മാരുടെ അധിപനും കൂടിയാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാല് എല്ലാ ദേവന്മാരും സന്തോഷിക്കുന്ന പറയണം. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ടാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും തിരഞ്ഞെടുത്തതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ട. അപ്പൊ ഇതിനേക്കാളും നല്ലൊരു മന്ത്രം ഈ കാലഘട്ടത്തില് വേറെ കിട്ടാനില്ല എന്നാണ് പറയുന്നത്. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം എപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഭൗതികത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയതയിലേക്ക് ഉയരാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചൊല്ലണം? അതായത് നമുക്ക് പരിശുദ്ധി കിട്ടുന്ന പറയണം. നമുക്ക് പരിശുദ്ധി കിട്ടുന്ന പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവണ കാര്യമല്ല ഈ പരിശുദ്ധി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് നമ്മളെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കറിയാൻ സാധിക്കും. നാമം ജപിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് ക്ഷമ വരും, നമുക്ക് ദേഷ്യം കുറയും. ഇതൊക്കെ നമുക്ക് സ്വയം അനുഭവിച്ചറിയാവുന്ന കാര്യങ്ങളാണ്. അത് നമ്മളെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക? യജ്ഞങ്ങളില് ഭഗവാൻ പറയുന്നുണ്ട് യജ്ഞാനാം ജപ യശ്ചോസ്മി എന്നാ പറയുന്നത്.
യജ്ഞങ്ങളിലെ തിരുനാമജപമാണ് ഭഗവാൻ എന്ന് 10-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. ഇത് ശിഷ്ടാഷ്ടകത്തിൽ പറയാണ്. ചൈതന്യ മഹാപ്രഭു ആകെ ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞെങ്കിൽ 8 ശ്ലോകങ്ങൾ ഉള്ളൊരു അഷ്ടകം മാത്രമാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത്. ആ ശിഷ്ടാഷ്ടകത്തില് പറയുന്നതാണിത്. ശ്ലോകത്തിൽ പറയുന്നതാണ്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തില് ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അപ്പൊ ഭഗവാന്റെ നാമത്തിനും ഭഗവാന്റെ പേരിനും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ലെന്നാണ് നമ്മളോട് പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ചാൻഡ് ചെയ്യുമ്പോൾ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. നമ്മൾ പറഞ്ഞു പഞ്ചതത്വ മന്ത്രം എന്ന് പറഞ്ഞാല് എന്താണ്? ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അപ്പൊ അത് ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട്. ഇതാണ് പഞ്ചതത്വ മന്ത്രം. പിന്നെ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ഉറക്ക മന്ത്രം ചൊല്ലാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യിക്കുമ്പോൾ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കേൾക്കാനും കൂടി സാധിക്കും. നമ്മള് ഇത് ചെയ്യുമ്പോൾ നമ്മളിപ്പോ ഈ ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞത്? യോഗിനാമഭി സർവേഷ മദ്ഗതേന്ദ്രാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമ സമയയുക്ത തമോമ മതഹ എന്ന് പറഞ്ഞല്ലേ. ഭജതേ എന്ന് പറഞ്ഞത് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് പറഞ്ഞത്. അതില് നമ്മൾ പറയുന്നത് നവവിധ ഭക്തി പറയുന്നുണ്ട്. നവവിധ ഭക്തിയിൽ പറയുന്ന ഫസ്റ്റത്തെ എന്താണ്? ശ്രവണാണ് പറയുന്നത്. ശ്രവണം, കീർത്തനം, അറിയാലോ ഏതൊക്കെയാണ് നവവിധ ഭക്തി? ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, പിന്നെ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ അതിൽ ശ്രവണാണ് ഫസ്റ്റ് പറയണത്. അപ്പൊ നമ്മൾ നാമം ചൊല്ലുമ്പോ എന്ത് വേണം? നമ്മൾ ഉറക്ക ചൊല്ലുമ്പോ നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മളെ ശുദ്ധീകരിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്താണ്? നമ്മള് ആ ഫസ്റ്റ് ശ്രവണം കൂടി ഉണ്ടാവാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നാമം ചൊല്ലുമ്പോ ഒച്ചത്തിൽ ചൊല്ലണം. പിന്നെ ഓരോ പേരും വ്യക്തമായി ചൊല്ലണം. ഹരേ കൃഷ്ണ, ഹരേ രാമ എന്ന് പറയുമ്പോ അത് നമ്മള് ഓരോന്നും ക്ലിയർ ആയിട്ട് കറക്റ്റ് ആയിട്ട്, കാരണം നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലാണ്, ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനാണ് വിളിക്കുന്നത്, ഭഗവാന് മനസ്സിലാവണമെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ട് ചൊല്ലിയാലല്ലേ നമുക്ക് അറിയാൻ പറ്റുന്നുള്ളൂ ആരായാലും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ആദരവോടും ഭക്തിയോടും കൂടി മന്ത്രിക്കണം. നാമം ചൊല്ലുമ്പോ നമ്മൾ ഭഗവാന്റെ നാമമാണ് ചൊല്ലുന്നുള്ള ആ റെസ്പെക്റ്റോടെ ആ ഭക്തിയോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? നാമം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏത് സമയത്തും ഏത് സ്ഥലത്തും എവിടെ ഇരുന്നു കൊണ്ടും ഏത് ദിശയിലേക്ക് ഇരുന്നു കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാം. സമയമൊന്നും പ്രാധാന്യമില്ല, ഏത് നേരത്തും ജപിക്കാം. പക്ഷെ എങ്കിലും ബ്രഹ്മമുഹൂർത്താണ് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ. ഏറ്റവും നല്ല സമയം എന്നാണ് ബ്രഹ്മമുഹൂർത്തം. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഭഗവാന്റെ നാമം ചൊല്ലുന്നതിനാണ് കൂടുതൽ ശക്തിയുള്ളത്. പിന്നെ കുളിച്ചു കഴിഞ്ഞിട്ടോ കുളിക്കുന്നതിന് മുൻപോ ചൊല്ലുന്നോണ്ട് വിരോധമില്ല. കൈയും കാലും മുഖം കഴുകിയിട്ട് ഇരുന്നിട്ട് നമുക്ക് നാമം ചൊല്ലാനായിട്ട് സാധിക്കും. പിന്നെ എണ്ണ വെച്ച് ചൊല്ലാണെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി ദേവി പോലും ഭഗവാന്റെ നാമം എല്ലാവരുടെ കയ്യിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ ദേവന്മാരുടെ ദേവിമാരുടെ കയ്യിലും നമ്മൾ ജപമാല കണ്ടിട്ടുണ്ടാവും. അതിൽ അവരൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ നാമാണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ പറയുന്നത്? അവര് പോലും കൗണ്ട് വെച്ചിട്ടാണ് ഭഗവാന്റെ നാമം ചൊല്ലുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ കൗണ്ട് വെച്ചിട്ട് വേണം ചൊല്ലാനായിട്ട്. ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അത് പെട്ടെന്നൊന്നും സാധിക്കില്ലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? ആദ്യം തന്നെ കുറേശ്ശെ ചൊല്ല, പിന്നെ അങ്ങനെ കൂട്ടി കൊണ്ടുവരാം. നാമം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദിവസവും കുറഞ്ഞത് 108 തവണയെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. ഇനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്? ഇതിന്റെ പകുതി മന്ത്രം ചൊല്ലാൻ പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്താതെ അത് കംപ്ലീറ്റ് ചെയ്യണം. ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ മുഴുവനായിട്ട് ചൊല്ലാൻ പാടും. പിന്നെ മന്ത്രത്തില് ഈ മോളിലുള്ള മുത്ത് കാണുന്നുണ്ടല്ലോ, അതിനെ നമ്മൾ മേരുമുത്ത് അല്ലെങ്കിൽ കൃഷ്ണമുത്ത് എന്നാ പറയണത്. അതിന് പിടിച്ചുകൊണ്ട് നമ്മള് മന്ത്രം ജപിക്കാൻ പാടില്ല. അത് അവിടെ നമ്മൾ ജയശ്രീ കൃഷ്ണ ചൊല്ലുന്നത് അവിടെ വെച്ചാണ്. ഗുരു ആണത്. ഗുരുവിനെ പ്രണാമം ചെയ്തുകൊണ്ട് അടുത്ത മുത്തോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജപം സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ ടി വി കണ്ടുകൊണ്ട് മൊബൈൽ നോക്കിക്കൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ജപിക്കാനായിട്ട് പാടില്ല.
പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്താണ്? നമുക്കത് ജപമായിട്ട് ചെയ്യാം, സങ്കീർത്തനം പോലെ വീട്ടിലുള്ള എല്ലാവരും കൂടി ഒത്തുകൂടി ഇരുന്നുകൊണ്ട് സങ്കീർത്തനം പോലെ നമുക്ക് ചെയ്യാം, ഒരു കീർത്തനം പോലെ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ആടിപ്പാടി ഡാൻസ് ഒക്കെ ചെയ്തുകൊണ്ട് ഭയങ്കര സമാധാന സന്തോഷം കിട്ടുന്ന രീതിയിൽ നമുക്ക് കീർത്തനം ഇങ്ങനെ ചെയ്യാം. അതെന്താണ്? അത് ജ്ഞാനോദയാണ് അല്ലെ. ഇത്രയും നമുക്ക് നമ്മ പറഞ്ഞു, നമ്മളത് ചൊല്ലി ചൊല്ലി നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് പരിശുദ്ധി ഉണ്ടാവുക ചെയ്യണത്. അപ്പൊ ഒരു ജ്ഞാനോദയത്തിന് വഴിയൊരുക്കുന്നതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഇതൊക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ